ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പാച്ചസ് ഫിഷിങ്ങിൻ്റെ മറ്റേ അടിപൊളി വീഡിയോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിത് കടലിൽ ഒരു ഫിഷിംഗ് ആയിട്ട് വന്നിരിക്കുന്നുണ്ടോ. നല്ല രീതിയിൽ ഇവിടെ പല്ലിക്കോര അങ്ങനെയുള്ള മീനുകൾ അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മീനെ ടാർഗറ്റ് അപ്പോൾ നമ്മൾ നേരെ വീഡിയോ ഇട്ട് കടൽ കുറച്ചും കൂടെ റഫാണ്, നല്ല രീതിയിൽ തിര കയറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരിക്കും മീൻ കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇതുപോലെ കടൽ റഫായി കിടക്കുന്ന സമയങ്ങളിൽ ശരിക്കും നമുക്ക് മീൻ കിട്ടും. അപ്പോൾ നമ്മൾ വന്ന് പുലിമുട്ട വന്ന് തീറ്റ നമ്മുടെ ബൈറ്റ് നമ്മൾ ചെമ്മീനൊക്കെ സെറ്റ് ചെയ്ത് എറിഞ്ഞിട്ടിട്ടുണ്ട്. ഡോണിൻ്റെ ചൂണ്ടൽ ഇപ്പോൾ നോക്കിയാൽ കിട്ടിലൊരു അടി അടിക്കും. കിട്ടിലൊരു ഹുക്കപ്പും കൊടുത്ത് അവനാണ് മീനെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല ലോങ്ങിലാണ് കാസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അവിടെ നിന്ന് മീനെ കൊണ്ട് വലിച്ചു കയറും. അതുപോലെ മീൻ ഈ ചൂണ്ട എറിഞ്ഞിട്ട് അതേ സമയം തൊട്ട് അടുത്ത് തന്നെ ചടയിൽ നിന്ന് തന്നെ നമുക്ക് ചൂണ്ടയിൽ മീനടിക്കും. ഒരു ശകലം പോലും ഗ്യാപ്പില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുമ്പോൾ തന്നെ മീൻ നേരെ തട്ടും. അത് 2 ഹുക്ക് ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ ആദ്യത്തെ ഒരു ഹുക്കിൽ തട്ടി കിട്ടിയില്ല, തന്നെ അടുത്ത ഒരു ഹുക്കിൽ എന്തായാലും മീൻ അടിച്ച് കയറും കേട്ടോ. എൻ്റെ പൊന്നോ, എന്നാ സൈസുള്ള പല്ലിക്കോര അടിക്കുന്ന നോക്കിയേ. ഇമ്മാതിരി സൈസ് മീനാണ് ഇവിടെ കൂടുതൽ അടിക്കുന്നത്. ഡോണിനടിച്ച് കയറി തൊട്ട് പുറകെ തന്നെ വിഷ്ണു, അപ്പുറം നിന്ന് 2 ഹുക്കിൽ മീൻ ഉണ്ട്. ഇന്ന് തങ്ങൾ തകർത്തു വാരും. വന്നപ്പോൾ തന്നെ നല്ല ലക്ഷണമാണ് ഇവിടെ. ഡോൺ ഒരെണ്ണം കയറ്റിയ പുറകെ തന്നെ 2 വിഷ്ണു അടിച്ച് കയറ്റി. മജീഷ്യൻ അവിടെ നിന്ന് ചൂണ്ട സെറ്റ് ചെയ്യുന്നുള്ളായിരുന്നു. അത് കഴിഞ്ഞ് ഡോൺ അടിച്ച് കയറ്റുന്ന ഒരു വെറൈറ്റി സാധനം, വെറൈറ്റി മീൻ എന്ന് പറഞ്ഞാൽ വെറൈറ്റി മീൻ. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവിടെ നിന്ന് ഇങ്ങനെ ഒരു മീൻ അടിക്കുമെന്ന്. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അടിച്ചത് കുഞ്ഞിനൊരു തെരണ്ടി, ചെറിയൊരു തെരണ്ടി കുഞ്ഞ് കേട്ടോ. അടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നല്ല ഫൈറ്റ്. ചെരണ്ടി കുഞ്ഞതാണെങ്കിലും നമ്മൾ സാധാരണ പല്ലിക്കോരൊക്കെ പിടിക്കുന്ന രീതിയിൽ പിടിച്ചപ്പോൾ ഡോൺ പറഞ്ഞാൽ നല്ല ഫൈറ്റായിരുന്നു പറഞ്ഞത്. അത് ശരിക്കും മീൻ വലിച്ച് താത്തിക്കൊണ്ട് പോകുന്ന പോലെ തെരണ്ടിയൊക്കെ അടിക്കുമ്പോഴുള്ള ഫീല് വലിയ തെരണ്ടിയൊക്കെ കിട്ടുന്ന അറിയാം. ശരിക്കും നല്ല ഫൈറ്റ്. അപ്പം ചെറുതാണെങ്കിലും ഒരു അത്യാവശ്യം മീഡിയം രീതിയിലൊരു നല്ല ഫൈറ്റ് കിട്ടും. അതുപോലെ ഡോണിന് ഭയങ്കര സന്തോഷമായി പോയി. അപ്പം ഇത് ചെറിയൊരു തെരണ്ടി ആണെങ്കിലും ഒരു തെരണ്ടി കിട്ടിയെന്ന് പറയുമ്പോഴത്തേന് അതിനൊരു വേറൊരു ഇതാണ്. അപ്പം അങ്ങനെ വളരെ നല്ല സന്തോഷമായിപ്പോയി. എന്നിട്ട് ഡോണ് പിന്നെ അടുത്ത ഹുക്ക് മാറി അടുത്ത വീട്ടിൽ എറിഞ്ഞിട്ടാണ്ട് അതിലും മീൻ തരാം. സത്യം പറഞ്ഞാൽ ഡോൺ ശരിക്കും അവിടെ നിന്ന് മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. അടുത്ത മീൻ പല്ലിക്കോര, അത് തന്നെ ഹെവി സാധനം എന്ന് പറഞ്ഞാൽ നല്ല ഹെവി മീൻ എന്ന് പറഞ്ഞാൽ ഹെവി മീൻ. അപ്പോൾ ഞാൻ ഇതെല്ലാം കണ്ട് വീട്ടിൽ എടുത്തിട്ട് എനിക്ക് ചൂണ്ട കെട്ടാനോ ഒന്നിനും സമയം കിട്ടില്ല. അതുപോലെ ശരിക്കും ഡോൺ ഇന്ന് തകർത്ത് വാരി മീൻ പിടിച്ചോണ്ടിരിക്കുക ആണോ. സൈസ് പല്ലിക്കോര എന്നൊക്കെ പറഞ്ഞാൽ ഇതാ സൈസ് പല്ലിക്കോര. ഒന്നും എനിക്ക് കണ്ടുകൊണ്ട് നിൽക്കാനുള്ള ത്രാണിയില്ലായിരുന്നു. അപ്പം തന്നെ ഞാൻ ചൂണ്ട കെട്ടി ബൈറ്റൊക്കെ സെറ്റ് ചെയ്ത് കൊളുത്ത് 2 ഹുക്ക് വിട്ട് എറിഞ്ഞിട്ടിട്ടുണ്ട്. എറിഞ്ഞിട്ട് ജസ്റ്റ് ഒരു 2-3 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുമ്പോൾ തന്നെ മീൻ തട്ടി കേട്ടോ. അപ്പം തന്നെ മീൻ അടിച്ചു. അതും ഇത് നിങ്ങൾ നോക്കിക്കണം, കയറി വരുമ്പോൾ നിങ്ങൾ കണ്ടോണം. ഞാൻ ആദ്യം എറിഞ്ഞിട്ട ചൂണ്ട തന്നെ 2 മീനൊക്കെ കയറി വരുന്നത്. 2 പല്ലിക്കോര, അതാണ് വെറൈറ്റി സാധനം. 2 പല്ലിക്കോര അതുപോലെ ശരിക്കും മീൻ കയറി അടിച്ചോണ്ടിരിക്കും. 2 മീൻ ഒരേപോലെ. അത് കഴിഞ്ഞ് ഞാൻ മീനെ എടുത്തത് വിഷ്ണുവിൻ്റെ കൊണ്ടുണ്ട് 2 മീൻ. അതാണ് സംഭവം. ഒരു രസമുള്ള കാര്യമുണ്ടോ, ഒരേ സമയം 4 മീൻ കിട്ടി 2 പേർ. അത് കഴിഞ്ഞ് കുറേ മീൻ കിട്ടി. നമ്മുടെ ഐസ് ബോക്സ് നിറച്ച് മീൻ കിട്ടി. അപ്പോൾ വീഡിയോ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ ഞങ്ങൾ എത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ വരെ എല്ലാവർക്കും ബൈ ബൈ.